അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ 2 ബ്രെഡ് എടുത്തിട്ടുണ്ട്. 2 ബ്രെഡിൽ ഒരു മൂടി എടുത്തിട്ടുണ്ട്. ആ മൂടി ഈ ബ്രെഡിൽ വെച്ചിട്ട് നന്നായി പ്രസ് ചെയ്ത് കൊടുക്കണം. നന്നായി പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കണ്ടോ, ഇത് സെപ്പറേറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ബാക്കി വരുന്ന ഭാഗം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ബ്രെഡ് ക്രംസ് യൂസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ ഞാൻ 6 ബ്രെഡ് കൊണ്ട് 3 എണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഞാനിവിടെ മുട്ടയ്ക്ക് പകരം മൈദമാവ് മൈദമാവും കോൺഫ്ലോറും കൂടെ വെള്ളത്തിൽ കലക്കി വെച്ചേക്കുന്നതാണ്. ഇതിപ്പോൾ വെജിറ്റേറിയൻസിനായാലും ഉപയോഗിക്കാൻ പറ്റാവുന്ന വിധത്തിലാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഇതൊരെണ്ണം എടുത്തിട്ട് ആ മൈദമാവിലേക്ക് മുക്കി അതിന് ശേഷം ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കാം. എല്ലാ ഭാഗത്തും ആകുന്ന വിധത്തിൽ വേണം മുക്കിയെടുക്കാനായിട്ട്. അങ്ങനെ 3 ബ്രെഡ് ഞാൻ മൈദമാവിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി ചൂടുള്ള എണ്ണയിൽ പൊരിച്ചു കോരാം. അപ്പോൾ നമ്മുടെ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ എണ്ണയിലേക്ക് നമ്മൾ ബ്രെഡ് ക്രംസും മൈദയൊക്കെ മുക്കി വെച്ചിരിക്കുന്ന ഓരോ ബ്രെഡായി ഇട്ട് കൊടുക്കുക. അപ്പോൾ അവിടെ 3 ബ്രെഡും പൊരിച്ച് വെച്ചിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫില്ലിങ് റെഡിയാക്കാം. ഫില്ലിങ് റെഡിയാക്കാൻ ഞാനിതാ ആപ്പിൾ എടുത്തിട്ടുണ്ട്, പിന്നെ മാതളം, ഇത് പഴമാണ് ചെറുതായി അരിഞ്ഞ് വെച്ചേക്കണമെല്ലാം. ഇത് ട്യൂട്ടി ഫ്രൂട്ടി ഓപ്ഷണലാണ്, നിർബന്ധമൊന്നുമില്ല. പിന്നെ കാഷ്യൂ നട്ട് ചെറുതായി അരിഞ്ഞത്. ഇനി ഇതിൽ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു സാധനം ചേർത്ത് കൊടുക്കണം. അത് മിൽക്ക് മെയ്ഡ് ഇതിന് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കഴിഞ്ഞ് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു സൈഡിൽ മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ് നന്നായി മിക്സ് ചെയ്ത് റെഡി ആക്കിയിട്ടുണ്ട്. ഇനി ഇത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഓരോ ബ്രെഡും 2 ആയിട്ട് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഓരോ ബ്രെഡ് എടുത്തിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ബ്രെഡ് പോക്കറ്റ് ഫ്രൂട്ട് സലാഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടുതൽ വീഡിയോസ് കാണാനായി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. താങ്ക് യു.